കൃഷ്ണ ഒന്ന് പ്രാർത്ഥന ചെയ്തിട്ട് നമുക്ക് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പോ നമ്മളെ നാമജപത്തിന്റെ ഡെയിലി കറക്റ്റ് ആയിട്ട് കേറുന്നത് ആരാണ്? ഞാനുണ്ട് മാതാജി. ലതാ മാതാജി കേറുന്നുണ്ട്. അനിത മാതാജി ഉണ്ട്. ലതാ മാതാജിക്ക് മറ്റേ ഗൂഗിൾ മീറ്റ് ചെയ്യാൻ അറിയാം മാതാജി? അപ്പൊ മാതാജി ലിങ്ക് ഉണ്ടാക്കിയിട്ട് ഗ്രൂപ്പിൽ ഇടണം. മാതാജി മ്യൂട്ടാ. ലതാ മാതാജി മ്യൂട്ടാ. നമ്മൾ നേരത്തെ കയറിക്കൊണ്ടിരുന്ന ലിങ്ക് ഉണ്ട്, ഗ്രൂപ്പ് കിടക്കുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ. അതിൽ കൂടെ നമുക്ക് അത് ഞാൻ ആക്കിയതല്ലേ, കാരണം ഞാൻ കേറിയാലല്ലേ അതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ക്ലാസ് ഉള്ളത് കൊണ്ട് എനിക്ക് കയറാൻ പറ്റണില്ലല്ലോ എന്തായാലും. അപ്പൊ ഡെയിലി കയറുന്ന ഒരാളുണ്ടെങ്കിൽ, അപ്പൊ ആരെങ്കിലും ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കാൻ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടാവില്ല നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് ഡെയിലി കയറുന്ന ഒരാളാവുമ്പോ എത്ര മണിക്ക് ഇടണ്ടേ? അപ്പൊ അത് 7 മണിക്ക് തന്നെയാണോ? എന്നത്തെ പോലെ 7 മണിക്ക് തന്നെ മതിയല്ലോ അല്ലെ? 7 മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ 7:45 വരെ പറ്റുള്ളൂ നിങ്ങൾക്ക്. അപ്പൊ ഞാൻ കേറുന്നുണ്ട് മാതാജി, പക്ഷെ എനിക്കത് ചെയ്യാൻ അറിഞ്ഞൂടാ. ലതമാതാജി ചെയ്തോളൂല്ലോ. 6:30 ഓക്കെയാണോ? 6:30 ഓക്കെയാണോ? 6:30 പറ്റത്തില്ല, വിളക്കൊക്കെ കത്തിക്കുന്ന ആ സമയം ആവുമ്പോഴത്തേക്കും. സാധിക്കുന്നവരുണ്ടോ? ഒരു മിനിറ്റ്. 6:30 കയറാൻ സാധിക്കുന്നവരുണ്ടോ? 6:30 എനിക്ക് കയറാൻ പറ്റും മാതാജി, പക്ഷെ എനിക്കത് അറിയില്ല. അല്ല സാരില്ല, 6:30 കയറാൻ സാധിക്കുന്നവര് കയറിക്കോളാം. ബാക്കിയുള്ളവര് 7 മണിക്ക് കഴിഞ്ഞിട്ട്. ഓക്കെ. എനിക്ക് കയറാൻ പറ്റും, പക്ഷെ ലിങ്ക് ഓപ്പൺ ചെയ്യാനൊന്നും അറിയില്ല മാതാജി. ലിങ്ക് ഓപ്പൺ ചെയ്താൽ അതിൽ തൊട്ടാ കയറി വന്നോളൂ. അതല്ല മാതാജി, ഞാൻ എന്നിട്ട് ലിങ്ക് അവിടെ ഇടുക, ഗ്രൂപ്പിലിടണം. ഞാൻ മാതാജിനെ കൂടി അഡ്മിൻ ആക്കി വെക്കാം അതില്. അപ്പൊ കഴിഞ്ഞിട്ട് പിന്നെ അത് ചെയ്യേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവർക്ക് നമ്മളെ സൂമിന്റെ ക്ലാസിന്റെ ലിങ്കും ഇതും തമ്മിൽ കൺഫ്യൂഷൻ വരും എല്ലാവർക്കും. അപ്പൊ അത് കഴിഞ്ഞ് മാതാജി മ്യൂട്ടായി വീണ്ടും. ഞാൻ ഇങ്ങനെ മൈക്ക് ഡിസ്റ്റർബ് ആയപ്പോ ആരും മാതാജി എന്താ പറഞ്ഞ ഇടയ്ക്ക് ബ്രേക്ക് വന്നു. അതായത് നമ്മൾ ആ ലിങ്ക് ഇട്ടതിന് ശേഷം നമ്മളെ 7 മണി 7:30 വരെ ഉണ്ടല്ലോ. 7:30 വരുമ്പോ അത് ഡിലീറ്റ് ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സൂമിന്റെ ക്ലാസിന്റെ ലിങ്ക് അല്ലെങ്കിൽ ഇവർക്ക് കൺഫ്യൂഷൻ വരും. ക്ലാസിന്റെ ലിങ്കും ഗൂഗിൾ മീറ്റും വരുമ്പോ. അപ്പൊ നമ്മളത് കഴിഞ്ഞ് 7 മണി 7:30 വരെ അല്ല നമ്മൾ ചെയ്യണ്ടാവാ. അപ്പൊ അത് ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ മറ്റേ ലിങ്ക്, അപ്പൊ രശ്മി മാതാജി ലിങ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി കോപ്പി പേസ്റ്റ് ചെയ്ത് മാതാജി നിർത്താൻ മതി. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾ രണ്ടിലൊരാള് ആ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അപ്പൊ മറ്റുള്ളവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ ലിങ്കിന്റെ പ്രോബ്ലം വരണ്ടാന്ന് വെച്ചിട്ടാ മാറ്റി ലിങ്ക് എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ ചിലപ്പോ. 6:30 സമയം വെച്ചിട്ടോളാം, പറ്റുന്നവര് കയറിക്കോട്ടെ. അതെ, 6:30 തൊട്ട് സമയം ഇട്ടോ. 7:30 വരെ സമയം ഇട്ടോ മാതാജി. 6:30 തൊട്ട് 7:30 വരെ ഇട്ടോ സമയം. പിന്നെ അവിടെ ആ മാതാജി പറഞ്ഞു അറിയില്ല, വന്ന മാതാജി ലിങ്ക് ഇടുമ്പോ കേറാറില്ലേ? അതെങ്ങനെയാ ചോദിച്ചേ? രാധാപിള്ള മാതാജി പറഞ്ഞെന്ന് തോന്നുന്നു അല്ലെ? അറിയില്ല കേറാൻ. എനിക്കത് അറിയില്ല മാതാജി. ഞാൻ 6:30 എപ്പോഴും ഫ്രീയാ, പക്ഷെ എനിക്ക് അറിയില്ല. അല്ല മാതാജി, ലിങ്ക് ഇടുമ്പോ മാതാജി ഒന്ന് കയറി നോക്ക്. ഇപ്പൊ ഇനി അതിനെപ്പറ്റി സംസാരിച്ച് നമ്മുടെ ടൈം പോകും, കാരണം ക്ലാസ്സിന്റെ സമയം പോകും. ഞാനിത് ഇന്നലെ പറയണമെന്ന് വെച്ചതായിരുന്നു, പക്ഷെ ഞാൻ ഇന്നലെ മൈൻഡിൽ നിന്ന് വിട്ടുപോയതാണ് ഇന്നലെ പറയാനായിട്ട്. കാരണം ഇന്നലെ പറയാൻ ഞാൻ മൈൻഡിൽ ഉണ്ടായിരുന്നതാണ് ഈ കാര്യം. കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസത്തേക്ക് ചെയ്യാം. ഒന്ന് സോൾവ് ചെയ്യാൻ നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ഉപദേശാമൃതം ശ്ലോകം 7.
ഇന്ന് 7ാമത്തെ ഉപദേശത്തില് നമ്മൾ നാമാപരാധത്തെ കുറിച്ചാണ്. 7ാമത്തെ ഉപദേശത്തിൽ ഇന്നലെ നമ്മൾ വൈഷ്ണവാപരാധമാണ് കണ്ടത്. നമ്മൾ എന്താ പറഞ്ഞത് ഇന്നലത്തെ ഉപദേശത്തിൽ? എന്താ പറഞ്ഞത്? ഒരു വൈഷ്ണവനെ നമ്മള് ശാരീരികമായ ഭാഷയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വിലയിരുത്താൻ പാടില്ല അല്ലെ? നമ്മള് എന്താണ് താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ കാണാൻ ഭംഗിയില്ലാന്നോ ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ടെന്നോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു വൈഷ്ണവൻ ഒരിക്കലും വിലയിരുത്താൻ പാടില്ല. എപ്രകാരമാണോ ഒരു ഗംഗാ നദി മഴക്കാലത്തും ചേറും ചെളിയും കലർന്ന് ഒഴുകുന്നത്, എന്നിട്ടും അതിന്റെ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരിക്കലും ഒരു ശുദ്ധ ഭക്തന്റെ എന്ത് സംഭവിക്കുന്നില്ല? ശുദ്ധഭക്തന് ഭൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടു. ഇന്ന് ഭഗവാന്റെ നാമാപരാധത്തെ കുറിച്ചാണ് പറയുന്നത്. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ പിത്തോപതപ്ത രസനസ്യ നാരോജികാനോ കിന്ദാദരാദനുദിനം ഖലു സൈവ ജിഷ്ട സ്വാതിക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ശ്രീകൃഷ്ണ നാമ ചരിതാതിസിതാപി വിദ്യ പിത്തോപതപ്തരസനാരോജികാനോ കിന്ദോദരാദനുദിനം സൈവ ജിഷ്ട ചൊല്ലിക്കോളൂ. ക്ലിയർ ആവുന്നില്ലല്ലോ മായ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. എന്റെ പ്രോബ്ലം ഉണ്ടോ? അപ്പൊ നമ്മള് എന്താ പറയുന്നത്? ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണെന്ന് പറയുന്നത്. ഭഗവാന്റെ നാമരൂപ ഗുണം ലീലകള് എല്ലാ പ്രവർത്തികളും എല്ലാതും കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. എന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും? അവിദ്യ എന്ന് പറഞ്ഞൊരു രോഗം വന്നു കഴിഞ്ഞാല്, അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട ആ രുചികെട്ട നാവിന് മധുരമുള്ളതൊന്നും നമുക്ക് എന്തായിട്ട് തോന്നില്ല? രുചിയുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പൊ എന്നിട്ടും നമ്മൾ എന്താണ്? നമ്മൾ ആ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എന്നിട്ടും നമ്മൾ നിർത്താതെ, അത്ഭുതം എന്ന് പറയട്ടെ, ഈ മധുരങ്ങളായി പുണ്യനാമങ്ങളെല്ലാം ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമത്തിൽ വേരറ്റു പോവുകയും ചെയ്യും. കൂടെ ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് പറയുന്നത്. നാമാപരാധം, അതായത് നമ്മൾ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. കൽക്കണ്ടം എന്താണ്? എവിടെ നിന്ന് രുചിച്ചാലും മധുരാണ് അല്ലെ? അതേപോലെ തന്നെ ഭഗവാന്റെ നാമം എങ്ങനെയാണ്? അത്രയും മധുരമുള്ളതാണ്. പക്ഷേ നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നില്ല? അതിൽ മധുരം തോന്നില്ല. നമുക്കിപ്പോ ഒരാൾ നാമം ചൊല്ലുമ്പോഴും നമുക്ക് അതിൽ മധുരം തോന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ അത് കേട്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മളത് നിർത്താതെ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ ആവുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? അതിനോട് രുചി വരും. നമ്മുടെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം ക്രമത്തിൽ ഭേദപ്പെട്ട് മാറിപ്പോവുകയും ചെയ്യും. അപ്പൊ നമുക്കത് തോന്നുന്നില്ലെങ്കിലും നമ്മൾ അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നമ്മൾ ഒന്നുകിലും ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മളെ അറിയാതെ തന്നെ നമുക്ക് എന്ത് സംഭവിക്കത്? സ്വാഭാവികമായിട്ടും ആ രുചി വരും. നമ്മുടെ ആ അവിദ്യ എന്ന് പറഞ്ഞ രോഗം വേരറ്റ് പോവുകയും ചെയ്യും. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 7ാമത്തെ ഉപദേശത്തില് ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നാമാപരാധമാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം, അപ്പൊ അവിദ്യ എന്ന് പറഞ്ഞ രോഗമുള്ളവർക്ക് അതിലെന്തും തോന്നില്ല? മധുരം തോന്നില്ല അവർക്ക്.
അവർക്കതിന് മധുരം, അത് പറയുന്നത് മഞ്ഞപ്പിത്തം പിടിച്ചു കഴിഞ്ഞാല് മധുരം കഴിച്ചാൽ എങ്ങനെ നമുക്ക് മധുരം അറിയില്ല അല്ലെ, മധുരം തോന്നില്ല. പക്ഷെ ആ മഞ്ഞപ്പിത്തം മാറി വരുന്നതിനനുസരിച്ച് നമുക്ക് പതുക്കെ പതുക്കെ എന്ത് വന്നുകൊണ്ടിരിക്കും, അതിന്റെ രുചി വന്നുകൊണ്ടിരിക്കും, മധുരത്തിന്റെ ടേസ്റ്റ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയല്ലേ വരുന്നത്? അതേപോലെ തന്നെയാണ് നമുക്ക് ഈ അവിദ്യ എന്ന് പറഞ്ഞ രോഗം വന്നാലും അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ഇത് നാമം ജപിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ ആ രോഗം മാറുന്നതിനനുസരിച്ച് നമുക്ക് അതിൽ രുചി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ രോഗം നമ്മളെ മാറിപ്പോവുകയും സ്വാഭാവികമായിട്ട് അതില് രുചി വരികയും ചെയ്യും എന്നാണ് ഇതില് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാൾ രോഗിയായി കണക്കാക്കാം. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തില് നമുക്ക് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരം ഭൗതിക ജീവിതമാണെങ്കിൽ നമ്മൾ ആരാണ്? നമ്മളൊക്കെ രോഗികളാണ്. നമ്മളെല്ലാവരും രോഗികളാണ്. നമുക്ക് ഭൗതിക ലോകത്തില് കൃഷ്ണാവബോധത്തെക്കാളും നമുക്ക് ഇഷ്ടം നമ്മുടെ ഭൗതികമായ ജീവിതമാണെങ്കിൽ നമ്മളെല്ലാവരും ആരാണ്? രോഗികൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആരൊക്കെയാണ് രോഗികൾ? നമുക്ക് ക്ലാസ് കേട്ട് നോക്കാം. ജീവേര സ്വരൂപഹയ കൃഷ്ണര നിത്യദാസ എന്ന ചൊല്ലനുസരിച്ച് നമ്മൾ എല്ലാവരും ആരാണ്? ഭഗവാന്റെ നിത്യദാസത്വം, ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മൾ എല്ലാവരും. നമ്മുടെ സ്വാഭാവിക സ്ഥിതി എന്നത് പക്ഷെ നമ്മൾ കൃഷ്ണന്റെ ബാഹ്യമായ മായാ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ ശരിക്കും നമ്മൾ ആരാണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും മൂലസ്വരൂപം എന്ന് പറയുന്നത് നമ്മള് ജീവര സ്വരൂപഹാര കൃഷ്ണര നിത്യദാസ, കൃഷ്ണന്റെ നിത്യദാസന്മാരാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും ഭഗവാന് സേവനം ചെയ്യേണ്ടവരാണ്. പക്ഷെ നമുക്ക് എന്താണ്, മായ കാരണം കൊണ്ട്, മായയുടെ ഒരു വലയം കൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാകുന്നില്ല, നമ്മൾ ആ മായയുടെ ചൈതന്യത്തിൽ ആകർഷിക്കപ്പെട്ടത് കൊണ്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട്, നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മൾ എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റുതിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് എവിടെയാണത്? ഇത്തരത്തിൽ ആത്മീയ ആരോഗ്യം വീണ്ടെടുക്കാൻ അത് സാധ്യമാണ്. അപ്പൊ ഭൗതിക ലോകത്തിൽ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? സുഖമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? തെറ്റീന്ന് തെറ്റിലേക്ക് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? ആത്മീയ ആരോഗ്യം വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ തെറ്റീന്ന് തെറ്റുകളിലേക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധം വളർത്തി നമ്മൾ ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാലോ അവിടെ നമുക്ക് എന്ത് സംഭവിക്കും? അവിടെ ആത്മീയമായ ആരോഗ്യം വീണ്ടെടുക്കാൻ നമുക്കത് സാധിക്കും. രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ എന്നീ ജനനേതാക്കൾ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അന്ധരെന്ന് പറയപ്പെടുന്നു. ഭഗവത്ഗീത വചനമനുസരിച്ച് ഇക്കൂട്ടർ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ വെച്ച അധമന്മാരുമാണ്. അപ്പൊ ഇവിടെ രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര്, ജനനേതാക്കള് ഇവരൊക്കെ എങ്ങനെയാണ്? കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് ഇവരൊക്കെ നമ്മൾ എന്ത് പറയാം? അന്ധരാണെന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധം ഇല്ലാത്തവരാണ് ഇവരല്ല. രാഷ്ട്രീയക്കാര്, തത്വചിന്തകര്, ശാസ്ത്രജ്ഞന്മാര്, ജനനേതാക്കള് ഇവരൊക്കെ അന്ധന്മാരാണ്. അപ്പൊ ഭഗവത്ഗീത വചനം അനുസരിച്ച് നമ്മൾ ഇവരെന്താ പറയുന്നത്? നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ദുഷ്കൃതികളും സുകൃതികളെയും കുറിച്ച് പഠിച്ചത് ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയില് സുകൃതികളും ദുഷ്കൃതികളും ഓർമ്മയുണ്ടോ? ഈ ദുഷ്കൃതികളായ മൂഢന്മാരാണ് ഇവരെന്നാണ് ഭഗവത്ഗീത വചനം അനുസരിച്ച് ഇക്കൂട്ടരെ നമ്മൾ എന്ത് പറയും? ദുഷ്കൃതികളായ മൂഢന്മാര്, മനുഷ്യരിൽ വെച്ച് അധമന്മാരെന്നാണ് ഇക്കൂട്ടരെ ഭഗവത്ഗീത വചനം അനുസരിച്ച് പറയുന്നത്. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അഭിവ്യാപ്തമാകുന്നു. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കുവാൻ ഉത്സാഹിക്കുകയില്ല. അപ്പോ നിരീശ്വരന്മാരാണ് നമ്മുടെ നേതാക്കളായിക്കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ ഈ സമൂഹം മുഴുവനും എങ്ങനെയായിരിക്കും വരുന്നത്? അവിദ്യ കൊണ്ടായിരിക്കും നിറയുന്നത്. അവിദ്യ കൊണ്ട് വ്യാപ്തമായി തീരാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് അവിദ്യ ഉള്ളവരാണെങ്കിൽ അവരോട് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ പറഞ്ഞാൽ ആരെങ്കിലും കയറുമോ? ഇല്ല. കാരണം നിരീശ്വരന്മാരാണ് നേതാക്കൾ. അപ്പൊ നമ്മുടെ അന്തരീക്ഷം മുഴുവൻ എന്തായിരിക്കും നിറഞ്ഞിരിക്കുന്നത്? അവിദ്യയായിരിക്കും നിറഞ്ഞിരിക്കുന്നത്. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഭഗവാന്റെ പുണ്യനാമം കീർത്തിക്കുന്ന അത് മാത്രമേ ഉള്ളൂ അതിനുള്ള പോംവഴി. അപ്പൊ ഇതിനെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരു വഴി എന്ത് മാത്രമാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഹരേ കൃഷ്ണ ഭഗവാന്റെ പുണ്യനാമം കീർത്തിക്കാതെ മാത്രമാണ് നമുക്ക് ഈ ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി ഭഗവാന്റെ നാമം
കീർത്തിക്കാന്ന് മാത്രാണ്. അവിദ്യ എന്നത് തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലാത്തതാണ്, അഹങ്കാരമാണ് അതിന്റെ ആധാരം. അപ്പൊ അവിദ്യ എന്ന് പറഞ്ഞത് എന്താണ്? നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ധാരണ ഇല്ലാത്തത്. നമ്മള് നേരത്തെ പറഞ്ഞില്ലേ, നമ്മള് ഭഗവാന്റെ എന്താ പറഞ്ഞത്, ജീവര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ, കൃഷ്ണന്റെ നിത്യദാസന്മാരാണ് നമ്മള്. അത് നമുക്ക് അറിയാത്തതാണ് നമ്മളെ പ്രോബ്ലം. നമ്മള് അവിദ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വത്തെ കുറിച്ച് തന്നെ നമുക്ക് മനസ്സിലാകാത്ത ഒരവസ്ഥ. ശരിയായ രോഗം മനസ്സിനാണ്. മനസ്സ് ശുദ്ധമായാൽ ബോധം ശുദ്ധമായി, ഭൗതികത രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുന്നില്ല. അപ്പം നമ്മുടെ രോഗം ശരിക്കും എന്തിനാണ്? മനസ്സിനെ ശുദ്ധമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ബോധം ശുദ്ധമായി, ഭൗതികത രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് ആ ഭൗതികതയിലുള്ള രോഗം, അതാണല്ലോ നമ്മൾ പറഞ്ഞത്, ആ രോഗത്തിൽ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളത് ബാധിക്കുന്നില്ല. എങ്ങനെയാണെങ്കിൽ മനസ്സ് ശുദ്ധമായാൽ നമുക്ക് എങ്ങനെയാ സാധിക്കത്? നാമജപത്തിലൂടെയാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമജപത്തിന് 3 ഘട്ടങ്ങളാണുള്ളത്. നമ്മൾ നാമം ജപിക്കുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തത് അപരാധങ്ങളുടെ ഘട്ടം, ഒന്നാമത്തെ ഘട്ടം അപരാധ ഘട്ടം, രണ്ടാമത്തത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, മൂന്നാമത്തത് അപരാധ നിർമുക്തമായ ഘട്ടം. അപ്പൊ 3 ഘട്ടങ്ങളാണ് നാമാപരാധത്തിനുള്ളത്. ഒന്നാമത്തത് അപരാധ ഘട്ടം. ഒന്നാമത്തെ ഘട്ടത്തിനെ പറയുന്നത് നാമാപരാധ എന്നാണ് പറയുന്നത്. അപരാധ ഘട്ടത്തിന് പറയുന്ന പേര് നാമാപരാധ എന്നാണ്. നാമ അപരാധ ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, അതിനെ പറയും നാമാഭാസം. അപരാധങ്ങള് കുറഞ്ഞു വരുന്നു, അതാണ് രണ്ടാമത്തെ ഘട്ടം, നാമാഭാസം. മൂന്നാമത്തത് അപരാധം ഇല്ലാത്ത ഘട്ടം, നിർമുക്തമായ ഘട്ടം, അതാണ് ശുദ്ധനാമം. മൂന്നാമത്തത് ശുദ്ധനാമം. അങ്ങനെ 3 തരത്തിലാണ് നാമാപരാധം പറയുന്നത്. ഇപ്പൊ നമ്മൾ എല്ലാവരും അപരാധ ഘട്ടത്തിലാണ്. എല്ലാവരും നാമം ജപിക്കുന്നത് ഇപ്പൊ അപരാധങ്ങൾ കൊണ്ടാണ് നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ചെയ്ത് കുറെ നമ്മൾ എത്തുമ്പോ എന്താവും? രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കും. അപ്പൊ അപരാധങ്ങൾ ചുരുങ്ങി വരുന്നൊരു ഘട്ടം. ഇപ്പോഴും നമ്മൾ അപരാധങ്ങൾ ഉണ്ടാവും, പക്ഷെ ഒന്നാമത്തെ ഘട്ടത്തിലുള്ള പോലെ അപരാധങ്ങൾ നമ്മളിൽ ഉണ്ടാവില്ല. കുറെ നമ്മൾ അപരാധങ്ങളൊക്കെ ഇല്ലാണ്ടാവും. അതാണ് രണ്ടാമത്തെ ഘട്ടം, നാമഭാസ എന്ന് പറയും അതിന്. ഇനി അതും കഴിഞ്ഞ് എത്തുമ്പോ നമ്മൾ എവിടെ എത്തും? മൂന്നാമത്തെ ഘട്ടം ശുദ്ധനാമത്തിലെത്തും. ശുദ്ധനാമത്തിൽ കഴിഞ്ഞാൽ എന്താണ്? നമ്മള് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ജപമായി നമ്മുടെ. അതാണ് മൂന്നാമത്തെ ഘട്ടം, ശുദ്ധനാമം. 10 നാമാപരാധങ്ങളെ സാവധാനം പരിഹരിച്ചാൽ അടുത്ത ഘട്ടം ദർശിക്കുക. അപ്പൊ 10 നാമാപരാധങ്ങൾ ഇല്ലാതാകുമ്പോഴാണ് നമ്മളെ രണ്ടാമത്തെ നാമാപരാധത്തിൽ നിന്ന് നാമാഭാസത്തിലേക്ക് നമ്മൾ എത്തുന്നത്. 10 നാമാപരാധങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാല് ഈ നാമ അപരാധ ജപത്തിന് ശുദ്ധനാമത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണേത്? രണ്ടാമത്തെ നമ്മൾ ഈ പറഞ്ഞ നാമാഭാസം. ഹരേ കൃഷ്ണ മാതാജി, ഈ നാമാപരാധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് മാതാജി? പറയാട്ടോ. ശുദ്ധ ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിന് ഉടനെ മുക്തി ലഭിക്കും. അപ്പൊ നമ്മള് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് ശുദ്ധനാമത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ലഭിക്കും? മുക്തി ലഭിക്കും. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, കാരണം ശുദ്ധനാമം എന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള നാമജപായി, അപരാധങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ആയിട്ടുള്ള ഭഗവാന്റെ നാമജപായി. അപ്പൊ നമ്മൾ ഈ പറയുന്ന രീതിയിലായിരിക്കില്ല നമ്മൾ ആ സമയത്ത്, അത്രയും കറക്റ്റ് ആയിട്ടുള്ള ജപം. ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ അപരാധ ഘട്ടത്തിലാണ്. അത് കഴിഞ്ഞ് ഈ 10 നാമാപരാധം പരിഹരിച്ചാലാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് അപ്പോഴും നമ്മളെ മുഴുവനായിട്ടുണ്ടാവില്ല. മൂന്നാമത്തേലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ എന്താ ശുദ്ധനാമത്തിലേക്ക് എത്തുന്നത്. സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയാൻ സാധിക്കും. അപ്പോ ഈ സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാലാണ് നമുക്ക് ആ ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്നത്. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാം. ചില അനുകരണക്കാർ ക്രമത്തിൽ കൃഷ്ണാവബോധ തൽപരരായി ആചാര്യൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ മുന്നോട്ട് വരാറുണ്ട്. ആത്മാർത്ഥതയുള്ളവർക്ക് ദീക്ഷ നൽകപ്പെടാറുണ്ട്. അപ്പൊ ജപം ശ്രദ്ധയോടെ ജപം തുടങ്ങിക്കഴിഞ്ഞാല് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് എന്ത് സാധിക്കാം? ഇപ്പൊ നമ്മൾ പറയുന്ന 16 റൗണ്ട് നാമം ജപിച്ച് കൃഷ്ണാവബോധത്തിൽ തൽപരരായി കഴിഞ്ഞാൽ ദീക്ഷ സ്വീകരിക്കാനൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. അവർക്ക് ദീക്ഷ കൊടുക്കുന്നതുണ്ട്. ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തിരിക്കണം? 16 റൗണ്ട് തവണ നാമം ജപിച്ചും അവിഹിത ലൈംഗിക ബന്ധം പരിഹരിച്ചും മദ്യം വർജിച്ചും മാംസഭോജനം ഉപേക്ഷിച്ചും ചൂത് കളിക്കാതെയും ഭഗവത് സേവനത്തിൽ പ്രവേശിച്ചതായി കരുതാം. അപ്പൊ ദീക്ഷ കിട്ടിക്കഴിഞ്ഞ ഒരു വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങളാണിത്. 16 റൗണ്ട് നാമം ജപിക്കണം. പിന്നെ ഈ 4 യമനിയമങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. നമ്മൾ പാലിച്ചിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകുന്നത്. കൃഷ്ണാവബോധമായി ഗാഢബന്ധം ഉണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്ന അനർത്ഥത്തിൽ നിന്ന് നിവർത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കും.
അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ്, നമ്മളെ അനർത്ഥ നിവർത്തി സ്റ്റേജ്, അതായത് അനർത്ഥങ്ങൾ മുഴുവൻ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. നമ്മള് ഭക്തിയുടെ 8 തലങ്ങള് ഏതൊക്കെയാണ്? 9 തലങ്ങൾ, 9 തലങ്ങള് കൃഷ്ണാവതാരത്തില് നമ്മൾ അടുത്ത് വരുമ്പോ ഏതൊക്കെയാണ്? ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. അതാണ് പറഞ്ഞ അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ലഭിച്ചാന്ന് പറയുന്നത്. അനർത്ഥ നിവർത്തി എന്ന് വെച്ചാൽ നമ്മുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്നൊരവസ്ഥ. കുറെ സമയം എടുക്കും നമ്മൾ അനർത്ഥ നിവർത്തിയൊക്കെ കടക്കാനായിട്ട്. പിന്നെ നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം, അതാണ് പറയുന്നത്. അപ്പൊ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നത്. അനർത്ഥ നിവർത്തിയായ ഒരാൾക്ക് ഭക്തിര സേവനത്തിൽ നിന്ന് ആനന്ദ ഉന്മാദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ അവസ്ഥയാണിത് ഭാവ എന്ന അവസ്ഥ പറയുന്നത്. അപ്പൊ അനർത്ഥ നിവർത്തി എന്ന് വെച്ചാൽ നമ്മുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന അവസ്ഥയാണ് അനർത്ഥ നിവർത്തി. അനർത്ഥങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന അവസ്ഥ. അപ്പൊ നമുക്ക് അവിടെ എന്തനുഭവിക്കാൻ സാധിക്കും? ആനന്ദം ഉന്മാദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ആ അവസ്ഥയെ നമ്മൾ എന്ത് പറയും? ഭാവം എന്ന് പറയും. മായയ്ക്ക് എന്ത് സാധിക്കില്ല? ഈ ഭാവാഘട്ടത്തിലെത്തിയ ഭക്തനെ ഒന്നും ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കില്ല? ഈ ഭാവഭക്തിയിലെത്തിയ ഘട്ടത്തിലെത്തിയ ഭക്തൻ ഒന്നും ചെയ്യാനായിട്ട് മായയ്ക്ക് സാധിക്കില്ല. കാരണം ഭക്തന്മാർക്ക് യഥാസ്ഥിതി അറിയാനായിട്ട് സാധിക്കുക. ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ ഒരു ഭക്തന് യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് മായയ്ക്ക് ആ ഭക്തനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതില് പറയുന്നത് വൈഷ്ണവഗീതത്തിന്റെ ബുക്ക് ആരെല്ലാം ഉള്ളത്? വലുതുണ്ടോ? വലുതുള്ളത് ആരെങ്കിലും ഇല്ലേ? ഹരേ കൃഷ്ണ മാതാജി. എന്ത് വൈഷ്ണവ? ഞാൻ നോക്കട്ടെ, 6:30 ബാച്ചിൽ ഇട്ടിട്ടുണ്ടോ? അത് നോക്കിട്ട് രാവിലത്തെ ബാച്ചിൽ ഇട്ടിട്ടുണ്ടാവും, 6:30 ബാച്ചിൽ ഇട്ടിട്ടുണ്ടാവും. അതില് നാമാപരാധം 10 നാമാപരാധം 10 നാമാപരാധം ഉണ്ടാവും. ആ 10 അപരാധം ബുക്കിലില്ല, അത് ഫോട്ടോ എടുത്തിടാൻ വേണ്ടിട്ടായിരുന്നു, നല്ലല്ലേ പറയാനായിട്ടത്. പകല് ഉപദേശാമൃതം ഏത് സമയത്താ ഉള്ളത്? നൈറ്റ് തുടങ്ങുകയായി. പകല് ഉപദേശാമൃതം ഏത് സമയത്താ ഉള്ളത്? നൈറ്റ് തുടങ്ങുകയായി. പകല് ഉപദേശാമൃതം രാവിലെ ഉള്ളു ബാച്ച് മാതാജി, വേറെ ഇല്ല. നേരത്തെയാണ് അല്ലെ? എത്ര മണിക്കാ? രാവിലെ 7:30, 7:45 ഈ ലിങ്കിൽ കേറാൻ പറ്റുമോ? ഈ ലിങ്ക് തന്നെ 7:45 കേട്ടോ. പറ്റുകയാണെങ്കിൽ കേറാൻ. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, പേഷ്യന്റ് ഉണ്ടെങ്കിൽ പറ്റില്ല. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ മാതാജി വൈഷ്ണവ ഗീതത്തിൽ എത്രാമത്തെ ഉണ്ട്? അതില് നാമാപരാധം വൈഷ്ണവ അപരാധം എന്ന് പറഞ്ഞിട്ടൊരു ഹെഡ് കാണാം മാതാജി. ഞാൻ നോക്കട്ടെ, ചിലപ്പോ 6:30 ബാച്ചിൽ ഇട്ടിട്ടുണ്ട്, അതിൽ കെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് ഇട്ടരാം അല്ലെങ്കിൽ നിങ്ങൾക്ക് കേട്ടോ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം തന്നെ, സമയം പോകില്ല നമ്മുടെ അല്ലെങ്കിൽ. ഹരേ കൃഷ്ണ. നമ്മുടെ ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ലേ? ഗ്രൂപ്പിൽ ഉണ്ടാവുമല്ലോ അല്ലെ? ക്വസ്റ്റ്യൻ ഉണ്ട് ഫസ്റ്റ്. ശ്ലോകം 7 പറയുന്നത് എന്താണ്? നാമാപരാധത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? നാമാപരാധത്തിൽ പറയുന്നത് കൽക്കണ്ടം പോലെയാണ്. രോഗം പിടിപെട്ടാൽ ഭഗവാന്റെ പുണ്യനാമങ്ങൾ മുടങ്ങാതെ കീർത്തിച്ചാൽ സ്വാഭാവികമായി രുചി വരികയും ആ രോഗം ക്രമത്തിൽ വേറിട്ട് ഭൗതിക ജീവിതത്തിന് നമ്മൾ എല്ലാവരും പോവുകയും ചെയ്യും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? മാതാജി ആരെങ്കിലും ഒരാള് ആൻസർ പറയുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ആൻസർ മനസ്സിലാവുമായിരുന്നു. അത് നമ്മുടെ ഗ്രൂപ്പില് സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ലേ, അതാണ് അവര് വായിച്ചത്. എല്ലാവരും കൂടി പറയുമ്പോ മനസ്സിലാവില്ല, എഴുതിയെടുക്കാനും പറ്റില്ല. ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ മാതാജി പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി. എഴുതിയെടുക്കൽ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. ക്ലാസ്സിൽ ഇരുന്നുകൊണ്ട് എഴുതിയെടുക്കാൻ നമുക്ക് പറ്റുണ്ടാവില്ല. പിന്നെ പറയണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് വെച്ചാൽ അവര് വീഡിയോ ഓഫാണ് എന്റെ. ക്ലാസ്സിൽ ഇരുന്നിട്ട് അവർ കേട്ടോണ്ട് പറയണല്ല മാതാജി. അപ്പൊ നമുക്ക് പറയണ്ടെന്ന് പറയാൻ പറ്റുമോ?
അല്ല ഒരാള് പറഞ്ഞാൽ മതി, എല്ലാവരും കൂടി ഒരാൾ പറഞ്ഞാൽ മതി. ആരാ ഒരാളെന്ന് എങ്ങനെ അറിയും മാതാജി? അത് അറിയാൻ പറ്റില്ല. കാരണം ഈ ക്ലാസ്സിൽ ഇരിക്കുന്ന എല്ലാവരും ആ ആൻസർ ക്ലാസ്സിൽ ഓൾറെഡി അവർ കേട്ടത് കൊണ്ടല്ല അവർ ആൻസർ പറയുന്നത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുതിയെടുക്കുന്നവര് ഒന്നുകിൽ ക്ലാസ്സിൽ ഇട്ടിരിക്കുന്ന അതിൽ നോട്ട് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സിന്റെ റെക്കോർഡ് കേട്ടിട്ട് ഒന്നും കൂടി എഴുതിയെടുക്കുക. ക്ലാസ്സിൽ ഇരുന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് എഴുതിയെടുക്കാൻ പറ്റുണ്ടാവില്ല ആർക്കും. ഹരേ കൃഷ്ണ. ആൻസർ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒരാൾ പറയുമ്പോ നമ്മൾ എഴുതിയത് ശരിയാണോന്ന് അറിയാമോ മാതാജി? ഒരാളെന്ന് പറഞ്ഞാൽ ഇതിലിരിക്കുന്ന 70 പേർക്കും എല്ലാവർക്കും ചാൻസ് വേണമെന്ന് തോന്നുന്നു എല്ലാവർക്കും, അല്ലെ? അപ്പൊ എനിക്ക് ആരോടും ഒരാളെന്ന് പറയാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് 70 പേര് 77 പേര് ഒരുപോലെയല്ലേ? പക്ഷെ മാതാജി പറഞ്ഞു തന്നാ മതിയായിരുന്നു, നമുക്കൊന്ന് എഴുതിയെടുക്കാൻ വേണ്ടി മാത്രം. ബുക്ക് കിട്ടിയില്ല മാതാജി ഇതുവരെ. നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. കാരണം ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഇടുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻസ് തരുന്നത്. മാതാജി ലൈവ് ഇടുമ്പോ കേക്കാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് തരുന്നത് നമുക്ക് നിങ്ങൾ ആ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് തരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ നോട്ട് ചെയ്യാന്നുള്ളത് നമ്മുടെ ആവശ്യം, ഉത്തരവാദിത്തമാണ്. ക്ലാസ്സിൽ ഞാൻ അത് ഒരു പ്രാവശ്യം റിവൈസ് ചെയ്ത് പറയണ വെച്ചാൽ ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഒരു പ്രാവശ്യം നമ്മൾ അതെന്തായാലും പറയും. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പറയാറുണ്ട്. എപ്പോഴും ക്ലാസ് ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനെല്ലാം പറയാറുണ്ട് സാധാരണ എന്നും. അങ്ങനെ കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ആൻസറും ഞാൻ തന്നെ ക്ലാസ് കൊടുത്ത് ഞാൻ തന്നെ ആൻസറും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ഞാൻ തരണം, ഉത്തരവും ഞാൻ തരണം. അപ്പൊ പിന്നെ വല്ല ആവശ്യമുണ്ടോ മാതാജി? അങ്ങനെ ക്വസ്റ്റ്യൻ ഇടുന്നുണ്ട് കാര്യമില്ലല്ലോ നമുക്ക് അതിന്റെ. ബുക്ക് കിട്ടാത്തോണ്ടാ മാതാജി അങ്ങനെ പറഞ്ഞത്, നമുക്കൊന്നും മനസ്സിലാവും. മാതാജി അതിനാണ് റെക്കോർഡ് ക്ലാസ് വരുന്നത്. നമ്മള് ബുക്കിൽ എന്താ ചെയ്യും. ഹരേഷ്ണ മാതാജി. കാരണം വെച്ചാൽ നമ്മൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ പോകുന്നത് അങ്ങനെയാണ് നമ്മള്. കാരണം അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പൊ ഓരോരുത്തരുടെ ഓരോ രീതിയിൽ പറഞ്ഞു വരുമ്പോ നമുക്ക് അതിനനുസരിച്ച് ക്ലാസ്സുകൾ മാറ്റാൻ പറ്റില്ലല്ലോ ഒരിക്കലും. കാരണം നമ്മളെ സംബന്ധിച്ച് റെക്കോർഡ് ക്ലാസ് എനിക്ക് കിട്ടുന്നില്ല മാതാജി. റെക്കോർഡ് ക്ലാസ് പ്രഭു ഗ്രൂപ്പിൽ ഉണ്ടാവാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഫസ്റ്റ് തന്നെ ക്വസ്റ്റ്യൻ ആൻസർ ക്ലിയർ ചെയ്യട്ടെ. കാരണം 8:20 ആയില്ലേ. ഹരേഷ്ണ. അപ്പൊ ഒന്നാമത്തത് 7ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന നാമാപരാധത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ നാമം, രൂപ, ഗുണ, ലീലകളെല്ലാം എന്താണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അത് നമ്മൾ എന്താണ് പറഞ്ഞത്? അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൽ രുചി തോന്നില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും? നമുക്ക് അതിൽ രുചി വരും. നമ്മളെ ആ രോഗം മാറി ചെയ്യും. ആ സ്വാഭാവികമായിട്ടും അതിൽ രുചി വരുന്നതാണ് 7ാമത്തെ ഉപദേശത്തില് പറയുന്നത്. എങ്ങനെയുള്ള വ്യക്തിയാണ് രോഗിയായിട്ട് കണക്കാക്കേണ്ടത്? ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവതാരത്തേക്കാൾ പ്രിയങ്കരമായ ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കാം. ഭൗതിക ലോകത്തെക്കാൾ പ്രിയം കൃഷ്ണാവതാരത്തേക്കാൾ ഭൗതിക ജീവിതമാണെങ്കിൽ രോഗിയായി കണക്കാക്കാം. ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യല്ലാത്തന്മാരും ആരാണ്? രാഷ്ട്രീയക്കാർ, തത്വചിന്തകന്മാർ, ശാസ്ത്രജ്ഞന്മാർ. അതിന് മുമ്പൊരു ചോദ്യമുണ്ട് മാതാജി. വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ജീവാത്മാവിന്റെ സ്ഥിതി, ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി ഭഗവാന്റെ നിത്യദാസന്മാരാണ് ജീവാത്മാക്കള്. ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യരിൽ അധമന്മാരും ആയവർ ആരാണ്? തത്വചിന്തകന്മാർ, ശാസ്ത്രജ്ഞന്മാർ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ള 4 ദുഷ്കൃതികൾ അവരെയാണ് ഈ പറയുന്നത്. എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ അവിദ്യ കൊണ്ട് അതിവ്യാപ്തമാകുന്നത്? നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കന്മാരാകുമ്പോൾ. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്താണ്? ജീവിക്കുക. അവിദ്യ ഹരേ കൃഷ്ണ ഭഗവാന്റെ നാമം ജപിക്കുക. അവിദ്യ എന്ന് വെച്ചാൽ എന്താണ്? സ്വന്തം ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണ ഇല്ലാത്തത്. അവസ്ഥ. അതായത് നമ്മുടെ തന്നെ ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാകാത്ത ഇല്ലാത്ത അവസ്ഥയാണ് അവിദ്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവത് നാമ ജപത്തിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഇല്ല. ഫസ്റ്റത്തെ പറയുന്നത് നാമാപരാധം. ഫസ്റ്റത്തെ അപരാധ ഘട്ടം. 2ാമത്തത് നാമാഭാസം, ഭരതന്റെ പാട്ടോ നാമാഭാസം. 3ാമത്തത് ശുദ്ധനാമം.
ഫസ്റ്റത്തത് നമ്മൾ അപരാധത്തോടു കൂടി നാമം ജപിക്കുന്നു. രണ്ടാമത്തേലും അപരാധം ഉണ്ട്, പക്ഷെ ആദ്യത്തെ അത്ര ഇല്ല. മൂന്നാമത്തതാണ് ശുദ്ധനാമം. അതാണ് 3 സ്റ്റെപ്പ് പറയുന്നത്. എപ്പോഴാണ് ഒരാൾക്ക് കൃഷ്ണനിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്? അനർത്ഥങ്ങളിൽ നിന്നും നിവർത്തി മാറുമ്പോ, അനർത്ഥ നിവർത്തിയിൽ എത്തുമ്പോഴാണ് നമ്മൾ എന്തിൽ വരുന്നത്? അനർത്ഥത്തിൽ നിന്നും നിവർത്തിയിലേക്ക് എത്തുമ്പോ അപ്പോഴാണ് നമുക്ക് ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നത്. അനർത്ഥ നിവർത്തി, അനർത്ഥത്തിൽ നിന്നും നിവർത്തി ലഭിച്ച ഒരാൾക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ശ്രീലതയാണ്. മാതാജി, ക്ലാസ് ഇത് ഏതെങ്കിലും കഴിവാണോ അതോ തുടങ്ങുവാണോ? ലെവൽ 3 ക്ലാസ് നടക്കാം മാതാജി. ഇപ്പൊ ലെവൽ 1 ഉണ്ടോ? ഉണ്ട് മാതാജി. ഏത് തലത്തിലാണ് മായയ്ക്ക് ഒരു ഭക്തനെ ശല്യപ്പെടുത്താനായിട്ട് സാധിക്കാത്തത്? ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാല് ഒരു ഭക്തനെ മായയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ശല്യപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഒരു ചോദ്യം കൂടി ഉണ്ട്. ഭക്തിയുടെ 9 ഘട്ടങ്ങള്. ഇനി എന്താണ് ഭക്തിയുടെ 9 തലങ്ങള്? അത് പറഞ്ഞിട്ടില്ല. ഭക്തിയുടെ 9 തലങ്ങൾ ഏതൊക്കെയാണ്? ശ്രദ്ധ, ആസക്തി, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇതാണ് എന്ത്? ഭക്തിയുടെ 9 തലങ്ങള്. ഇതില് ശ്രദ്ധ എന്ന് പറഞ്ഞാല് ഭഗവാനിൽ വിശ്വാസം. വീഡിയോ കേട്ട് എഴുതിക്കോളേനി. ഹരേ കൃഷ്ണ. ശ്രദ്ധ, സാധുസംഘ, ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു ക്ലാസ്സിൽ, അല്ലേ? ഇല്ലേ? മാതാജി ഇപ്പൊ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞിരുന്നു. അപ്പോഴും നമുക്ക് എഴുതാൻ പറ്റിയില്ല. അല്ലാതെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു പുതിയവർക്ക് ചിലപ്പോൾ അറിയണമെന്നുണ്ടാവില്ല. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് 9 എണ്ണം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസം, ഭഗവാനിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവുക. പിന്നെ ശ്രദ്ധ, സാധുസംഘ, സത്സംഗം, സാധുസംഘം ഉണ്ടാവുന്നത്. പിന്നെ ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, നാമജപം, ഇതൊക്കെയാണ് ഭജനക്രിയ. ഇത് നമ്മൾ ഈ 3 കാര്യം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇത് 3 ആരും ചെയ്തരില്ല, നമ്മൾ തന്നെ ചെയ്യണം. ശ്രദ്ധ വേണം, നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. രണ്ടാമത്തത് സാധുസംഘം, സത്സംഗം നമുക്ക് വേണം. മൂന്നാമത്തത് ഭജനക്രിയ, നാമജപം, ഭാഗവത ശ്രവണം, അതൊക്കെയാണ് ഭജനക്രിയയിൽ പറഞ്ഞത്. ഇത് നമ്മൾ തന്നെ ചെയ്യേണ്ടതാണ് ഈ 3 കാര്യം. ഇത് ചെയ്യുമ്പോഴാണ് നമ്മൾ 4ാമത്തെ സ്റ്റേജിലേക്ക് വരുന്നത്, അനർത്ഥ നിവർത്തിയിലേക്ക് കടക്കുന്നത്. ഈ അനർത്ഥ നിവർത്തി അതെത്തുമ്പോ അനർത്ഥങ്ങളൊക്കെ മാറി വരുന്ന ഒരു അവസ്ഥയാണ് അനർത്ഥ നിവർത്തി. ഇത് കടക്കാൻ ചിലപ്പോ നമുക്ക് ജന്മങ്ങൾ എടുക്കും. ജന്മങ്ങൾ നമുക്ക് എടുക്കാം ഈ അനർത്ഥ നിവർത്തി മാറാനായിട്ട്. നമ്മുടെ തെറ്റുകളെല്ലാം മാറി വരുന്ന ഒരു സ്റ്റേജാണ് അനർത്ഥ നിവർത്തി. ഇത് കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? നിഷ്ഠ വരുന്നത്. അതില് ഒരു സ്റ്റഡിനെസ് വരുന്നത് ഭക്തിയില്, നിഷ്ഠ. പിന്നെയാണ് നമുക്ക് അതിനോട് രുചി വരുന്നത്. പിന്നെ വരുമ്പോ നമുക്ക് അതിനോട് ആസക്തി വരും. അപ്പോഴാണ് നമുക്ക് ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോഴാണ് നമ്മൾ പറഞ്ഞില്ലേ ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മളെന്ന്. ആ ഏത് ദാസഭാവത്തിൽ, ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഭാവ സ്റ്റേജിൽ എത്തുമ്പോഴാണ് അപ്പോഴാണ് നമ്മൾ ഭഗവാനെ ഏത് ഭാവത്തിലാണ്, ചിലപ്പോ നമ്മള് വാത്സല്യ ഭാവത്തിലായിരിക്കാം ഭഗവാൻ ആരാധിക്കുന്നത്, നമ്മൾ ഭഗവാനെ സേവിക്കുന്നത്, അല്ലെങ്കിൽ മാധുര്യത്തിലായിരിക്കാം, ചിലപ്പോ ശാന്തത്തിലായിരിക്കാം. അത് നമുക്ക് അറിയാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഈ ഭാവ സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോ. കാരണം നമ്മൾ ഭഗവാന്റെ അടുത്ത് സേവനം ചെയ്ത് നിന്നവരാണ് നമ്മള്. അവിടെ നിന്നാണ് നമ്മളിവിടെ വന്നത്. നമുക്കൊരു പോസ്റ്റ് ഉണ്ട് അവിടെ പെർമനന്റ്. പക്ഷെ ആ പോസ്റ്റ് ഏതാണെന്ന് നമുക്ക് ഇപ്പൊ അറിയില്ല. പക്ഷെ ഈ ഭാവ സ്റ്റേജിൽ എത്തുമ്പോ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഭഗവാനുമായിട്ട് നമ്മുടെ പോസ്റ്റ് ഏതാണെന്നുള്ളത്. അങ്ങനെയാണ് ഭാവ. അത് കഴിയുമ്പോഴാണ് എന്ത്? പ്രേമ സ്റ്റേജ് വരുന്നത്. അതാണ് ഈ പറഞ്ഞ ഭക്തിയുടെ 9 തലങ്ങള്. ഇത് നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മൾ മറ്റേത് പഠിച്ചില്ലേ, ഭക്തിയുടെ നവവിധ ഭക്തി, അതേപോലെ നമ്മൾ പഠിക്കേണ്ടതാണ്.